നിങ്ങളുടെ വീട്ടിലെ കാർപ്പറ്റ് ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എപ്പോഴും നിങ്ങളുടെ സാധാരണ കാർപ്പറ്റുകൾ എപ്പോഴും സ്റ്റെയിൻ ആകും എന്നുള്ളൊരു പേടിയുണ്ടോ? അതിൽ നിന്ന് ഇന്നിതാ ഒരു ശാശ്വത പരിഹാരം സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള കാർപ്പറ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. 3 ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണിലും കളർ ഓപ്ഷൻസിലും അവൈലബിൾ ആണ്. നിങ്ങളുടെ സോഫയുടെ താഴെയോ അല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ആപ്റ്റ് ആയിട്ടുള്ള സൈസാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. മാത്രമല്ല ഭയങ്കര അധികം ഭംഗിയും നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. സാധാരണ രീതിയിലുള്ള കാർപ്പറ്റുകൾ കുട്ടികൾ ഇതുപോലെ തന്നെ വൃത്തികേടാക്കുന്ന സമയത്ത് അതിന്റെ സ്റ്റെയിൻ അവിടെ തന്നെ തങ്ങി നിൽക്കുന്നു. ഒരിക്കലും തന്നെ നമുക്ക് കഴുകാനും പറ്റില്ല. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് അതിനൊരു ശാശ്വത പരിഹാരം തന്നെയാണ് കിട്ടാനായിട്ട് പോകുന്നത്. ഇത്രയും ടെൻഷൻ എന്തിനാണ് നിങ്ങൾ എടുക്കുന്നത്? കാരണം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നു സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള കാർപ്പറ്റുകൾ. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് തന്നെയാണ്. കുട്ടികളുള്ള വീട്ടിലായിക്കൊള്ളട്ടെ, മുതിർന്നവരുള്ള വീട്ടിലായിക്കോട്ടെ, 3 ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ, ചെക്ക് പാറ്റേൺ, മൾട്ടി കളർ ആൻഡ് രംഗോലി പാറ്റേൺ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. വേഗം തന്നെ വിളിക്കൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. സ്റ്റെയിൻ റെസിസ്റ്റന്റ് 3D പ്രിന്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല കാർപ്പറ്റ്. ഇപ്പം ഇത് നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഒരു കാർപ്പറ്റ് ഉപയോഗിക്കുന്നുണ്ട്. കാർപ്പറ്റ് കാണും, പക്ഷെ അത് 3D ആണോ ഇങ്ങനെയാണോ എന്നുള്ളത് മനസ്സിലാക്കണ്ടേ? ഇവിടെ നമുക്ക് 3D പ്രിന്റ് ആണ്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് മൾട്ടി കളർ ഓപ്ഷൻ. എന്ത് കളേഴ്സ് ആണ്, ഒരുപാട് കളേഴ്സ് ആണ്. ഇനി അടുത്തത് എന്താണ്? രണ്ടാമത്തെ എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള രംഗോലി പാറ്റേൺ ആണ്. മൂന്നാമത്തത് ഡിഫറെന്റ് ആയിട്ടുള്ള ചെക്ക് ഡിസൈൻ ആണ്. ചെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മൂന്നും 3D ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. 73% ഡിസ്കൗണ്ട് ആണ് കേട്ടോ. ഈ ഒരു ഡീറ്റെയിൽഡിൽ നമ്മൾ കാണിക്കുന്നത് അത്രയും നല്ല രീതിയിലുള്ള മൾട്ടി കളർ കോമ്പിനേഷന്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അറ്റ് ദ സെയിം ടൈം ഇത് അതായത് സ്റ്റെയിൻ എല്ലാം തന്നെ റെസിസ്റ്റൻസ് ചെയ്യുന്നു എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റെയിൻ ഒന്നും തന്നെ തങ്ങി നിൽക്കുന്നില്ല. ഉള്ളിൽ വെള്ളം വന്ന് വീണ് കഴിഞ്ഞാൽ തന്നെ താഴേക്ക് പോകുന്നില്ല. നമ്മുടെ അടിയിൽ PU കോട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താഴേക്ക് പോകുന്നില്ല. ഏറ്റവും സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും അല്ലേ? അതാണ് നമുക്ക് വേണ്ടത്. രംഗോലി പാറ്റേൺ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും അവർ വെള്ളം വായിച്ചു, ഒരു കളർ വെള്ളം എന്തെങ്കിലുമൊക്കെ നമുക്ക് അതിനകത്ത് വീണു, അവര് എന്തെങ്കിലും പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും പെയിന്റ് എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്. അപ്പൊ തന്നെ കഴുകി കഴിഞ്ഞാൽ അത് പോകും. ഇനിയിപ്പോ നമുക്ക് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടച്ചെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വെറ്റ് നമ്മൾ എന്താ പറയുക ക്ലോത്ത് വെച്ച് തുടച്ചെടുത്താൽ തന്നെ മാറി. എന്ത് ഭംഗിയായിട്ടുള്ള പാറ്റേൺ ആണ്. ചെക്ക് പാറ്റേൺ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനും ഒരുപാട് കളേഴ്സ്. നമ്മളെ ലിവിംഗ് റൂമിൽ ആരെങ്കിലും കയറി വരുന്ന സമയത്ത് അവിടെ ഇതുപോലെ കാർപ്പറ്റ് ഉണ്ടായാലുണ്ടല്ലോ ആ ഭംഗി. അർജുൻ, പക്ഷേ നമ്മുടെ സിമിലർ പ്രോഡക്റ്റ് അല്ലെങ്കിൽ നോർമൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെ 2088 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് പക്ഷേ നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്യേണ്ടി വരും. ഒരുപാട് പ്രോബ്ലംസ് അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് 3 പാറ്റേണിൽ 399 രൂപയ്ക്ക് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. രംഗോലി പാറ്റേൺ രണ്ടാമത്തെ ഡിസൈൻ ആണെങ്കിൽ മൂന്നാമത്തത് ചെക്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പൊ 3 ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ. ഇതുപോലത്തെ നമുക്ക് ഇരിക്കാം. ഇനി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് പോലും ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഈ പാറ്റേൺ നിങ്ങൾ കണ്ടില്ലേ? എന്ത് നല്ല ചെക്ക് പാറ്റേൺ ആണ് നമുക്കുള്ള കാര്യം മനസ്സിലാക്കാം. മാത്രമല്ല ഇവിടെ വന്ന് എന്തെങ്കിലും സ്റ്റെയിൻ ജസ്റ്റ് ഒന്ന് തുടച്ചാൽ മാത്രം മതി. ഇപ്പൊ നിങ്ങൾ കാണുന്നത് രംഗോലി പാറ്റേൺ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ പിക്കിനുമാണ് 3 ഓപ്ഷൻ ഉണ്ട്. എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരുപാട് മുതിർന്ന ആൾക്കാരുണ്ട്, കിടന്നുറങ്ങാൻ പോലും ഉപയോഗിക്കാൻ കേട്ടോ. വേറെ ഒന്നുമില്ല. പിന്നെ എന്റെ വീട്ടിൽ ഞാൻ ഈ പാട്ടൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പാട്ട് പഠിക്കുന്ന സമയത്ത് ഇതുപോലൊരു കാർപ്പറ്റ് ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ എന്താ പറയാ ഡ്രോയിങ് റൂമിലൊക്കെ വെക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഇതിന്റെ പാറ്റേൺ അടിവശം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. PU കോട്ടിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു പോർഷനിൽ നമുക്ക് എന്തെങ്കിലും വെള്ളം പെട്ട് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ പേടിയൊന്നും വേണ്ട. ആ ഒരു ഡെമോ ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു ഫോട്ടോ വരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മള് കുറച്ച് സോസ് എടുത്ത് വെച്ചു, പക്ഷെ താഴോട്ട് അത് ഇറങ്ങുന്നില്ല എന്നുള്ള കാര്യം ഇതിലൂടെ മനസ്സിലാക്കാം. അപ്പൊ അതിന്റെ ആ ഒരു കോട്ടിങ്ങിന്റെ ആ ഒരു നമുക്ക് വ്യത്യാസം മനസ്സിലാക്കാം. യെസ്, സ്പെഷ്യൽ ആണ്. മാത്രമല്ല ഇവിടെ ജസ്റ്റ് ഒന്ന് വെറ്റ് ക്ലോത്ത് വെച്ച് തുടച്ചാൽ മാത്രം മതി. ആ സ്റ്റേജ് നമുക്ക് മാറി കിട്ടി. അപ്പൊ ഇങ്ങനത്തെ ഒരു കാർപ്പറ്റ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. എന്ത് കളർ ഓപ്ഷൻസ് ആണ്? 3 കളർ ഓപ്ഷൻസ് വരുന്നത്. ഇനി വാഷ് ചെയ്യണോ? വാഷ് ചെയ്യാലോ. ഒരു പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. വാഷ് ചെയ്യാം, മെയിൻറ്റെയിൻ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ചെയ്യാവുന്നതാണ്. നോർമൽ ആയിട്ടുള്ള കാർപ്പറ്റുകൾ ഡ്രൈ ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷെ നമുക്ക് ഇത് ഹാൻഡ് വാഷോ മെഷീൻ വാഷോ ഒക്കെ തന്നെ ചെയ്യാൻ പറ്റും അല്ലേ? നോർമൽ ആയിട്ടുള്ള ഒരു കാർപ്പറ്റ് ഇതിൽ എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ കറയാം. അതിന് തന്നെ 2088 രൂപ. പക്ഷെ ഇവിടെ നമുക്ക് 390 രൂപ. പിക്കിനുള്ള ഓപ്ഷൻ ഏതാണ് വേണ്ടത്? ചേട്ടാ പടേന്ന് അങ്ങ് ഓർഡർ ചെയ്ത് പടാന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് മേടിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. 399 രൂപ കോമ്പിനേഷനുള്ള 3D പ്രിന്റഡ് ആണ്. പിന്നെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ 390 രൂപയുള്ളൂ. അപ്പൊ 3 ഒരുമിച്ച് വേണമെങ്കിലും മേടിക്കാം. തീർച്ചയായിട്ടും മേടിക്കാം. നമ്മുടെ എന്താ പറയുക ലിവിംഗ് റൂമിൽ ഒന്ന് ഇടാം. നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ അവിടെ പോർഷനിൽ അല്ലെങ്കിൽ ടീ ടേബിൾ ഒക്കെ ഇടുന്നതിന്റെ പോർഷനിൽ നമ്മൾ ടീ ടേബിൾ ഒരിക്കലും കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെ തള്ളി മാറ്റാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ടെയിലൊക്കെ തന്നെ സ്ക്രാച്ച് ആവാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് പോലും നമ്മൾ ഇതുപോലെ തന്നെ കാർപ്പറ്റുകൾ എന്റെ വീട്ടിൽ പോലും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോലും നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പല ആൾക്കാരും ഇതുപോലെ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരുണ്ടാവും അല്ലെ? അതുപോലെ തന്നെ താഴെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന പായ്ക്ക് പകരം നിങ്ങൾക്ക് ഈ ഒരു കാർപ്പറ്റ് തീർച്ചയായിട്ടും ഉപയോഗപ്രദമാക്കാവുന്നതാണ്. അത്യാവശ്യം കഴിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്പില്ലായി താഴെ വീണ് കഴിഞ്ഞാൽ പോലും അത് എന്താ ക്ലിയർ ആയിട്ട് നമുക്ക് വൈപ്പ് ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ കഴുകേണ്ട ആവശ്യമില്ല. അത്രയും
അത്രയും നല്ല രീതിയിൽ സ്റ്റെയിൻ പിടിക്കുമെന്നുള്ള പേടിയും വേണ്ട. 3D പ്രിന്റ് ആണ് മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ ഒരു പ്രോഡക്റ്റിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ഭംഗി, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പൂജയൊക്കെ നടക്കുന്ന സമയത്തും നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഇനി നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. അതായത് നമുക്കിത് എന്തുമാത്രം ആവശ്യമാണെന്നുള്ളത് പറയുന്നതിനേക്കാൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാവും. മാത്രമല്ല ലിവിംഗ് റൂമിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ കിച്ചണിൽ ഉപയോഗിക്കാം. ഭംഗി മാത്രമല്ല ഇത് നമുക്ക് സുഖകരമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ, നല്ല രീതിയിൽ സുഖമായിട്ടിരിക്കുകയാണ്. 3 ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണും കളറുമാണ്, മൾട്ടി കളറാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. ഇത് ഭയങ്കരധികം 3D ആയിട്ട് നല്ല അത്രയ്ക്കും കണ്ണിന്റെ വൺ സ്റ്റെപ്പ് ക്ലോസ് ടു റിയാലിറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്. രണ്ടാമത്തേത് രംഗോലി പാറ്റേൺ ആണെങ്കിൽ ഭയങ്കര നമ്മുടെ പൂജാ റൂമിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് സൂപ്പർബ് ആയിരിക്കും. അതുപോലെ തന്നെ ചെക്ക് ഡിസൈൻ ആണെങ്കിൽ നിങ്ങളുടെ ലിവിംഗ് റൂമിലോ അല്ലെങ്കിൽ എന്താ പറയുക വർക്ക് ഏരിയയിലോ ഒക്കെ ഇടാനൊക്കെ സാധിക്കുന്നതാണ്. എവിടെ വേണമെങ്കിലും യൂസ്ഫുൾ ആണ് കേട്ടോ, എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. 73% ഡിസ്കൗണ്ട് ഉണ്ട്. 399 രൂപ തുച്ഛമായ പ്രൈസ്. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാക്കാം സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്. സ്റ്റെയിൻ റെസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിൽ കറകൾ തങ്ങി പിടിക്കുന്നില്ല. സൈസ് നോക്കാം, 180 സെന്റിമീറ്റർ ആണ് ഇതിന്റെ നീളം. അതുപോലെ തന്നെ വീതി നമുക്ക് അത്യാവശ്യം നമുക്ക് വരുന്നുണ്ട്. അതിനാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വലുതായിട്ട് ലിവിംഗ് റൂം ആണോ ബെഡ്റൂം ആണോ അല്ല, നിങ്ങൾക്ക് ഇനിയിപ്പോൾ കിച്ചണിൽ പോലും എന്തോ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് തറയിലോട്ട് വിരിച്ച് ജോലി ചെയ്യും. പിന്നെ അത് തണുപ്പൊക്കെ ഈ ക്ലൈമറ്റ് കാരണം വരുന്നുണ്ടാകുന്ന ആ തണുപ്പുണ്ടല്ലോ ഫ്ലോറിന്റെ, അതൊന്നും അടിച്ച് ഇനി മുട്ടുവേന എടുക്കേണ്ട ആവശ്യമില്ല. അതിന് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടാനുസാരം എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് വളരെ ആവശ്യമായിരിക്കും. അവർക്ക് ഒന്ന് കിടന്നുറങ്ങാനായിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഒറ്റ കോൾ ചെയ്യൂ, ഓർഡർ പ്ലേസ് ചെയ്യൂ. പിക്കേനുകളിൽ നിന്ന് നമുക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. തീർച്ചയായിട്ടും 399 രൂപ മാത്രമാണ്. ആലോചിച്ച് സമയം കളയേണ്ട കാര്യമില്ല, വേഗം തന്നെ വിളിക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക. വളരെ തുച്ഛമായ പ്രൈസിലാണ് 3D ഡിസൈനോട് കൂടിയിട്ടുള്ള 3 ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേണും കോമ്പിനേഷനുമുള്ള ഈ ഒരു കാർപ്പറ്റുകളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്. വന്നോളൂ, നമുക്ക് ഓരോന്നായിട്ട് കുറച്ചുകൂടെ ഒന്ന് ക്ലോസപ്പിൽ പോയി നോക്കാം. ഫസ്റ്റ് ഏറ്റവും നല്ലൊരു ഡിസൈൻ ആണ് നിങ്ങൾ കാണുന്നത്, മൾട്ടി കളർ. ഇതിന് മൾട്ടി കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല 3D പ്രിന്റിന്റെ ഏറ്റവും നല്ല നമുക്ക് ആ ഒരു രംഗോലി പാറ്റേൺ ആണ്. നമ്മൾ ഈ അത്തപ്പൂക്കളത്തിന്റെ ഒക്കെ ഓരോ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ കൊണ്ടിട്ടുള്ള പാറ്റേൺ ആണ്. മൂന്നാമത്തത് ചെക്ക് ഡിസൈൻ ആണ്. ഭയങ്കരധികം കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് ഒക്കെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ചെക്ക് പാറ്റേൺ തീർത്തിരിക്കുന്നത്. ഭയങ്കരധികം വൈബ്രന്റ് ആണ്. അറ്റ് ദ സെയിം ടൈം 3D പ്രിന്റിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രിന്റ് എല്ലാം തന്നെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണിന് ചിമ്മാതെ നമുക്ക് നോക്കി നിൽക്കാനായിട്ട് തോന്നും. അത്രയ്ക്കും ഭംഗിയാണ് അല്ലേ? അതാണ് നമുക്ക് ഇതിൽ ഏത് വേണമെന്നുള്ളത് നമുക്കൊരു കൺഫ്യൂഷൻ ആയി പോകും. കാരണം കാർപ്പറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്, എല്ലാവരുടെ വീട്ടിൽ നമ്മൾ മേടിക്കാറുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി മേടിക്കാറുണ്ട്. ഇപ്പൊ കാർപ്പറ്റ് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ എന്ത് ചെയ്യും? അവിടെ തന്നെ ഇരുന്ന് ഓരോ ഡ്രോയിങ്സോ അവർക്ക് എന്തെങ്കിലും വരയ്ക്കാനുണ്ടെങ്കിൽ അവരെ എഴുതാനുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഉറപ്പാണല്ലോ തറയിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇപ്പൊ കാർപ്പറ്റിൽ തന്നെ 3Dയുടെ ഈ ഒരു മെറ്റീരിയലിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറകൾ നമുക്ക് തങ്ങി പിടിക്കുന്നില്ല. അതും ഓരോ പാറ്റേൺ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം എന്ത് ഭംഗിയാണ്. ഇതിൽ നിന്നും ഏത് വേണമെന്ന് എന്റെ ചോദിച്ചാൽ എനിക്ക് വരെ കൺഫ്യൂഷൻ. കാരണം മൂന്നും കൂടെ അടിപൊളി, ഒന്നിനൊന്നും മെച്ചമായി. എനിക്ക് തോന്നുന്നു 3 ബൈ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. 399 തീർച്ചയായിട്ടും 3 ബൈ ചെയ്യാൻ മാറിയും തിരിഞ്ഞോ ഇല്ലെങ്കിൽ എവിടെ വേണമെങ്കിലും കിച്ചണിലോ ഡ്രോയിങ് റൂമിലോ ഒക്കെ തന്നെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതേപോലത്തെ നോർമൽ ആയിട്ടുള്ള ഒരു കാർപ്പറ്റ് തന്നെ നിങ്ങൾ മാർക്കറ്റിൽ പോകുന്നു എവിടെയെങ്കിലും വെബ്സൈറ്റിൽ നിന്ന് കാണുവാന്ന് വെച്ചോ, ഏകദേശം 2088 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിന്റെ ഇത് ക്ലീൻ ചെയ്യാൻ പറ്റില്ല, ക്ലീൻ ചെയ്യാൻ പറ്റാണ്ട് ഇതുപോലെ തന്നെ റീയൂസ് ചെയ്യാനായിട്ട് ഭയങ്കരധികം ബുദ്ധിമുട്ടായിരിക്കും. നല്ലൊരു ഗിഫ്റ്റിംഗ് ഓപ്ഷൻ ആയിട്ട് ഒരു വീട് പാലുകാച്ചൊക്കെ വരുമ്പോൾ നമുക്ക് കൊടുക്കാം. വേറെ ഒന്നുമില്ല, ഭംഗിക്ക് ഭംഗിയുണ്ട്, സേഫ്റ്റിക്ക് സേഫ്റ്റി ഉണ്ട്. മാത്രമല്ല ഇവിടെ നമ്മൾ കാണുന്ന പാറ്റേൺ, ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ഈ ഒരു ചെക്ക് പാറ്റേൺ ആണ് നിങ്ങൾ കാണുന്നത്. ചെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അറിയാം ഓരോ ബ്ലോക്സ് ആയിട്ട് വന്നിട്ട് ഒരുപാട് കളേഴ്സ് മിക്സിംഗ് ആണ്. മാത്രമല്ല നമ്മുടെ വീട്ടിൽ ഇതുപോലെ തന്നെ മുതിർന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും തറയിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഇതേപോലെ തന്നെ ഈ കാർപ്പറ്റ് വിരിച്ച് കിടക്കാമല്ലോ. പാട്ടൊക്കെ പഠിക്കൂലേ നിങ്ങൾ? കേരളത്തിലുള്ളവരെല്ലാവരും പാരമ്പര്യമായിട്ട് മ്യൂസിക് ക്ലാസ് ഒക്കെ, ഞാൻ എന്റെ വീട്ടിൽ മ്യൂസിക് ക്ലാസ് ഒക്കെ എടുക്കുന്ന സമയത്തുണ്ടല്ലോ ഞാൻ ഇതുപോലെയുള്ള കാർപ്പറ്റിലൊക്കെയാണ് ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നത്. ഈ ഒരു കാർപ്പറ്റ് ഭയങ്കര രസമുള്ള കാർപ്പറ്റാണ്. ഈ തണുപ്പ് കാലഘട്ടങ്ങളിൽ കാലാവസ്ഥയിലൊക്കെ തന്നെ ഭയങ്കര രസമായിരിക്കും. മാത്രമല്ല നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണ് മറ്റൊരു സവിശേഷത. മാത്രമല്ല PU കോട്ടിംഗ് ആണ് ഉൾവശത്ത് ഫില്ല് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം വെള്ളം വീണ് കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ഒന്ന് ഫ്ലോറിലോട്ടൊന്നും ആവുമെന്നുള്ള പേടി വേണ്ട. അത് അത്രയും നല്ല ക്വാളിറ്റി ഉണ്ട്. മാത്രമല്ല സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണെന്ന് എന്തുകൊണ്ട് പ്രൂവ് ചെയ്യണം, എന്തുകൊണ്ട് പറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡെമോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് എന്റെ ഒരു വിശ്വാസം. അതായത് വെറ്റ് ടിഷ്യൂ അല്ലെങ്കിൽ വെറ്റ് വൈപ്പ് ഉപയോഗിച്ച് തുടച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ അല്ലെ? അതാണ്, തുടച്ചു കഴിയുമ്പോൾ നമുക്ക് ആ കറകൾ താഴോട്ട് ഇറങ്ങുന്നില്ല, ആ നനവ് പോലും നമുക്ക് ഇറങ്ങുന്നില്ല. ഇതാണ് ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്. വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ കേട്ടോ, യാതൊരു പ്രോബ്ലം ഇല്ല. ഇനിയിപ്പോൾ ടിഷ്യൂ എടുത്ത് നോക്കാം, അവിടെ ഒരു ഇതുപോലെ ഒരു ചെറിയൊരു കാര്യത്തിൽ പോലും സ്റ്റെയിൻ ആയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ കാർപ്പറ്റ് അതേ പുതുപോലെ
അതുപോലെ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? ഒന്നും വേണ്ട. നോർമൽ ആണെങ്കിൽ നമുക്ക് ഒരിക്കലും കൈകൊണ്ട് വാഷ് ചെയ്യാനൊന്നും പറ്റില്ല, അത് ഉണക്കാനും ഭയങ്കര കഷ്ടമാണ്. പക്ഷെ മാർക്കറ്റിൽ പോയാൽ തന്നെ മേടിക്കണമെങ്കിൽ 2088 രൂപ. ഇതിന് കറകളൊക്കെ ആയി കഴിഞ്ഞാൽ കറ പിന്നെ പോകത്തില്ല, കാർപ്പറ്റ് വേസ്റ്റ് ആവും. പക്ഷെ ഇവിടെ നമുക്ക് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്, 3D പ്രിന്റഡ് ആണ് കാർപ്പറ്റ്. പിക്ക് ചെയ്യുവാൻ 390 രൂപ. വേണമെങ്കിൽ മൂന്നും കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്തോളൂ. ഒരു ചെറിയൊരു വിലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കിട്ടും. മൾട്ടി കളർ ഓപ്ഷൻ ഉണ്ട്, രംഗോലി ഓപ്ഷൻ ഉണ്ട്, ചെക്സ് ഓപ്ഷൻ ഉണ്ട്. ഏതാണോ വേണ്ടത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം. വൈബ്രന്റ് ആണ്, 3D പ്രിന്റ് ആണ് മറ്റൊരു ഈ ഒരു അവസ്ഥ. കുട്ടികൾ ഈ തണുപ്പ് കാലഘട്ടത്തിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഒരിക്കലും താഴെ ഇരിക്കാൻ പാടില്ല. അത് കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ് വരുത്താണ്. അവർ തണുപ്പൊക്കെ കൂടി അവർക്ക് കോൾഡ് വരാനുള്ള ചാൻസ്, അല്ലെങ്കിൽ ഭയങ്കര അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് കൂടും. നമ്മുടെ വീട്ടിലെ മുതിർന്നവരുടെ അവസ്ഥയാണെങ്കിലും അങ്ങനെ തന്നെയാണ് അല്ലെ. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും മുതിർന്ന ആൾക്കാർ തറയിൽ ഇരുന്ന് ശീലിച്ച ആൾക്കാരാണ്. അപ്പൊ തറയിൽ നിന്ന് ഭക്ഷണം കഴിക്കും, അങ്ങനെ കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മാത്രമല്ല നോർമൽ ആയിട്ടുള്ള നമ്മൾ തറയിൽ ഇരുന്ന് കഴിഞ്ഞാൽ കുറെ നേരം നമ്മൾ തറയിൽ നിന്ന് TV കാണുകയോ അല്ലെ നമ്മൾ തറയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, കാലെല്ലാം കൂടെ ഇങ്ങനെ മരവിച്ച ഒരു അവസ്ഥയാണ്. പക്ഷെ ഒരു കാർപ്പറ്റ് നമ്മളുണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവും. തീർച്ചയായിട്ടും അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. ഒരു പൂജാ റൂമില് നമ്മളിങ്ങനെ പ്രെയർ ചെയ്യണം. ആ സമയത്ത് ഇങ്ങനെ ഭജനകളൊക്കെ പാടുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ലല്ലോ. താഴെ എന്തെങ്കിലുമൊക്കെ വിരിച്ചിട്ടാണ് ഇരിക്കാറുള്ളത്. സാധാരണ നമ്മൾ പായാണെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആയിട്ടുള്ള നല്ല രീതിയിലുള്ള കാർപ്പറ്റ് ആണ്. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അർജുൻ ഇരിക്കുന്നുണ്ടോ? ഇനിയിപ്പോ നമുക്ക് ഇരുന്ന് പൂജാമുറിയിലൊക്കെ വിരിക്കാനും വളരെ ആവശ്യമായിരിക്കും. കാലൊന്നും വേദന എടുക്കുന്ന എന്താ പറയാ വാമായിട്ടുള്ള ഒരു ഫീല് നമുക്ക് ലഭിക്കും. ഓരോന്നായിട്ട് കാണാം. മൾട്ടി കളർ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൈബ്രന്റ് ആയിട്ടുള്ള മൾട്ടി കളർ കോമ്പിനേഷൻ ആണ് ഈ ഒരു പാറ്റേൺ തീർത്തിരിക്കുന്നത്. രണ്ടാമത്തെ രംഗോലി പാറ്റേൺ. രംഗോലി പാറ്റേൺ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അത്തപ്പൂക്കളത്തിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള വേരിയേഷൻസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ ചെക്ക് പാറ്റേൺ വളരെ വൈബ്രന്റ് ആയിട്ടുള്ള കളേഴ്സ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു ഈ ഒരു കളർ കോമ്പിനേഷനും പാറ്റേൺസും ഒക്കെ തന്നെ. മൂന്നെണ്ണത്തിൽ ഏതെടുക്കും എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മൂന്നും വേണം എന്നേ പറയൂ, കാരണം അത്രയും നല്ല ഭംഗിയില്ല അർജുൻ. അപ്പോൾ ഓരോന്നിനും നമുക്ക് ഏത് സെലക്ട് ചെയ്യണമെന്ന് പോലും അറിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് മൂന്നും കൂടെ ഒരുമിച്ച് മേടിച്ചോളൂ. മാറ്റി മാറ്റി ഉപയോഗിക്കാം. നമ്മുടെ ലിവിംഗ് റൂമിൽ ഉപയോഗിക്കാം, ബെഡ്റൂമിൽ ഉപയോഗിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ പെറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ എന്താ പറയുക മുടിയെല്ലാം കൂടെ കൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്. പക്ഷെ അവർക്കൊരു കാർപ്പറ്റ് നിങ്ങൾ ചെറുതിലെ അങ്ങ് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ അവരതിൽ നിന്ന് മാറത്തില്ല. നമുക്കെടുത്ത് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മുടെ ഓരോ ആവശ്യത്തിനായിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല 3D പ്രിന്റാണ്, അതിനകത്ത് തന്നെ അതിൻ്റെതായിട്ടുള്ള ഭംഗിയുണ്ടാവും. മാത്രമല്ല സ്റ്റെയിൻ എന്തെങ്കിലും വീണു, എന്തെങ്കിലും കറകൾ വീണു, എന്തെങ്കിലും കളർ വീണു, കോഫി വീണു എന്നൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കാര്യം നമ്മൾ പേടിക്കേണ്ട. ഇതിൽ നമുക്ക് തങ്ങി നിൽക്കുന്നില്ല, കറ പിടിക്കുന്നില്ല, അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇതിനപ്പുറം എന്താണ് വേണ്ടത്? 390 രൂപ മാത്രം. വീട് പുതിയതായിട്ട് വെച്ചാലും വീട് പുതിയതായിട്ട് മേടിച്ചാലും അതിന് നമ്മൾ അലങ്കരിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണ് മലയാളികൾ. എന്നാൽ ഇത് വേണം 390 രൂപയ്ക്ക് പിക്ക് ചെയ്യുവാൻ. സ്റ്റെയിൻ റെസിസ്റ്റന്റ് 3D പ്രിന്റഡ് കാർപ്പറ്റ് ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്യാം. പക്ഷേ ഇവിടെ നമുക്ക് മനസ്സിലാവുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂന്നിൽ ഞാൻ എന്ത് സെലക്ട് ചെയ്യും? എനിക്കും അത് തന്നെയാണ് കൺഫ്യൂഷൻ. എനിക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ കാണിച്ചു കൊടുക്കാം. യെസ്, ഇതാണ് ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു നമുക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത് മൾട്ടി കളർ. മൾട്ടി കളർ എന്ന് വെച്ചാൽ എല്ലാ കളറും നമുക്ക് ഇതിന്റെ അകത്തുണ്ട്. അത് കാണുന്ന സമയത്ത് 3Dയുടെ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമത്തെ രംഗോലി പാറ്റേൺ ആണ്. രംഗോലി പാറ്റേൺ അത്തപ്പൂക്കളത്തിന് നമ്മൾ പല ഡിസൈനുള്ള അടുത്ത വർഷം കണ്ടുവച്ചിട്ട് അടുത്ത വർഷം നമുക്ക് അത്തപ്പൂക്കളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മൂന്നാമത്തത് ചെക്ക് പാറ്റേൺ ആണ്. ഭയങ്കര അധികം വൈബ്രന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ മിക്സ് മാച്ച് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ. വീട് ഞങ്ങൾ അഗെയിൻ ക്ലോസപ്പിൽ കാണിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ മൾട്ടി കളർ കോമ്പിനേഷൻ. ഇതിപ്പോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എത്ര ഭംഗിയാണ്. അതായത് നമ്മളിങ്ങനെ നെയ്തെടുത്ത തുണികളൊക്കെ കണ്ടിട്ടില്ല, നെയ്തെടുത്ത ഈ കട്ടില്, ഇങ്ങനെ പഴയ കട്ടില് അതുപോലൊക്കെ ഉള്ളൊരു പാറ്റേണിലാണ് അത് തീർത്തിരിക്കുന്നത്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ തന്നെ അത്തപ്പൂക്കളമൊക്കെ ഇടുമ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള റൗണ്ട് അത്തപ്പൂക്കളം എല്ലാവരും നമ്മൾ ഇടാറുണ്ട്. അതിന്റെ വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രിന്റ് ചെയ്തിട്ടാണ് ഈ രണ്ടാമത്തെ ഈ ഒരു കാർപ്പറ്റ് നമ്മൾ തീർത്തിരിക്കുന്നത്. അതും ഏറ്റവും നല്ലൊരു മറ്റൊരു ഹൈലൈറ്റിംഗ് പോയിന്റ് ഞാൻ മെൻഷൻ ചെയ്യട്ടെ. എന്താണെന്ന് അറിയോ? ഇത് 3D പ്രിന്റ് ആണ്. വൺസ് ക്ലോസ് ടു റിയാലിറ്റി. ഒരു 3 ഡയമെൻഷണൽ പ്രിന്റ് ആണ് ഇതിന്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത്. കൽപ്പറ്റക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾക്ക് ഈ ഒരു പ്രിന്റ് ആണോ ഇഷ്ടം, ഈ ഒരു ചെക്ക് പാറ്റേൺ ആണോ ഇഷ്ടപ്പെട്ടത്? തീർച്ചയായിട്ടും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇത് ഇതിൽ നിന്ന് നമുക്ക് ഏതാണ് വേണ്ടതുള്ളത്. കാരണം 3 മേടിച്ചാലോ എന്ന് ആലോചിക്കാം. അതുപോലെ നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ 3 മേടിച്ചോളൂ. 73% ഡിസ്കൗണ്ടിൽ പിക്ക് എനിവണ്ണം 390 രൂപ. 3 കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കോളൂ, മനസ്സിലാവും. കൊടുക്കണം. പക്ഷേ ഇതേപോലത്തെ ഒരു പ്രോഡക്റ്റ് നോർമൽ ആയിട്ട് കാർപ്പറ്റ് തന്നെ ഏകദേശം 2088 രൂപ നമ്മൾ കൊടുക്കേണ്ടി വരും, കുറച്ച് വലിപ്പം കൂടി കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് വലിപ്പം കൂടിയതുമാണ്, എന്നാൽ സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്, 3D പ്രിന്റും ആണ്, ഏറ്റവും മനോഹരമായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. അറ്റ് ദ സെയിം ടൈം നമ്മുടെ പ്രൈസ് പോയിന്റ് നോക്കിയാൽ 399 രൂപ മാത്രമേ ഉള്ളൂ അല്ലേ. 3 കളർ ഓപ്ഷൻ ഉണ്ട്. ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അത് രംഗോലി പാറ്റേൺ ഉണ്ട്, മൾട്ടി കളർ ഉണ്ട്, ചെക്സ് ഉണ്ട്. അപ്പോൾ ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്യുക. 390 രൂപയ്ക്ക് ഇതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. മാത്രമല്ല നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ഇവിടെ വിരിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ഈ ഒരു പാറ്റേൺ എന്ന് വെച്ചാൽ ചെക്ക് പാറ്റേൺ ആണ്. എല്ലാ കളേഴ്സും ഉണ്ട്. 3Dയുടെ ആ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാം. ഇനിയിപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ രംഗോലി പാറ്റേൺ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഒരുപാട് അത്തപ്പൂക്കളായിട്ടൊരു ഫീല് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അതും 3D തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ കാർപ്പറ്റ് ചുമ്മാ വിരിക്കാൻ മാത്രം ഭംഗിക്ക് മാത്രമല്ല ഒന്ന് കിടക്കാനും നമുക്ക് ഉപയോഗിക്കാം. ചെറിയൊരു ഉറക്കത്തിലോട്ട് ഞാൻ പോവുകയാണ്. മീതു അങ്ങ് കണ്ടിന്യൂ.
അർജുനെ ഉറക്കാൻ വേണ്ടി ഞാൻ അവിടെ പാട്ട് പാടാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ പാട്ട് പാടുന്നില്ല, എന്റെ മൂക്കും തൊണ്ടയും ശരിയല്ല, അതുകൊണ്ട് ഞാൻ പാടുന്നില്ല. അപ്പൊ എന്തായാലും ഇതുപോലെ പാട്ടൊക്കെ പഠിപ്പിക്കുന്നവർക്ക്, നല്ല സാധകമൊക്കെ ചെയ്യുന്നവർക്കൊക്കെ തന്നെ നമുക്ക് ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വിരിക്കാവുന്നതാണ്. നമുക്ക് മൾട്ടി കളർ കോമ്പിനേഷൻ ആണെങ്കിൽ ഇവിടെ നല്ല സൈഡ് സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഉൾവശം നോക്കുവാണെങ്കിൽ ഒരിക്കലും തന്നെ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലോറിലേക്ക് ആകില്ല. കാരണം PU കോട്ടിംഗ് ആണ് ഉൾവശത്തേക്ക് വന്നിരിക്കുന്നത്. അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. എക്സ്ട്രീം ആയിട്ടൊരു ഡെമോ നമ്മൾ കാണിച്ചിടാം. അത് നിങ്ങൾ കണ്ട് കറക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ കണ്ടതിന് ശേഷം ഈ ഒരു പ്രോഡക്റ്റ് ബൈ ചെയ്യും. അതായത് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണെന്ന് പറയുന്നതല്ല, ഞങ്ങൾ പ്രൂവ് ചെയ്ത് കാണിച്ചിരുന്നു. മുകളിലത്തെ മെറ്റീരിയലില് ആ 3Dയുടെ ആ ഭാഗം വരുന്ന മെറ്റീരിയൽ നമ്മൾ ഒഴിച്ചിട്ട്, പക്ഷെ താഴോട്ട് വരുന്നില്ല. അതാണ് ആ മെറ്റീരിയലിന്റെ ഗുണം എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് പെട്ടെന്ന് കറകളാവാതിരുന്നാൽ ഇരിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് വെറ്റ് ക്ലോത്ത് വെച്ച് തുടച്ചെടുത്താൽ മതി. ആ കറ അവിടെ നിന്ന് മാറുന്നു, ആ കറ നമ്മൾ തങ്ങി പിടിക്കുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഗുണങ്ങൾ നമുക്ക് വരുന്നുണ്ട്. പക്ഷെ നോർമൽ കാർപ്പറ്റിലാണെങ്കിൽ ഇതുപോലെ ആരെങ്കിലും ഒഴിച്ച് കാണിക്കാൻ പറ്റുമോ? അല്ല, നിങ്ങൾ ഒഴിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ ഒരിക്കലും അതുപോലെ അത് ഡ്രൈ ക്ലീൻ ചെയ്യണം. അതിന് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൈസ കൊടുക്കേണ്ടി വരും. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വാഷ് ചെയ്ത് ഉപയോഗിക്കാം. എടുത്ത് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ നോർമൽ ആയിട്ടുള്ള ഒരു കാർപ്പറ്റ് 2088 രൂപ. പക്ഷേ എന്തെങ്കിലും കറ വീണാലോ എടുത്ത് മാറ്റേണ്ട അവസ്ഥ, പൈസ നഷ്ടമാകുന്ന അവസ്ഥ. പക്ഷേ ഇവിടെ നമുക്ക് 399 രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഒരു കാർപ്പറ്റ് 3D കാർപ്പറ്റ് ആണ്. ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. കളർ ഓപ്ഷൻസ് നോക്കാം. മൾട്ടി കളർ, രംഗോലി, ചെക്സ്, ഈ മൂന്നെണ്ണത്തിൽ ഏതാണോ വേണ്ടത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. 390 രൂപയ്ക്ക് 1500 MRP കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ അവസ്ഥ കൊച്ചുങ്ങൾ അറിഞ്ഞ് ചെയ്യുന്നതായിരിക്കില്ല, അറിയാതെ വീഴുന്നതായിരിക്കും. എന്താണ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഇതുപോലെ തന്നെ കാർപ്പറ്റിലായിരിക്കുന്ന ഈ തണുത്ത കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ അവരെ ഇരുത്താനായിട്ട്, അല്ലെങ്കിൽ സാധാരണ രീതിയിൽ പായൊക്കെ വിരിച്ചായിരിക്കും നമ്മൾ ഇരുത്താൻ. പക്ഷെ ഇത് നല്ല കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആണ് അല്ലെ. സ്റ്റാൻഡേർഡ് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഒക്കെ കയറി വരുന്ന സമയത്ത് നമ്മുടെ ലിവിംഗ് റൂമിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയാ നല്ല വർക്ക് ഏരിയയിലൊക്കെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രസമാണ്. പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്പില്ലായി വീണു, കറികൾ വീണു, കുട്ടികളുടെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒഴിച്ചു, ഒരിക്കലും കളർ പിടിക്കുമെന്നോ അല്ലെങ്കിൽ പേടിയും വേണ്ട. അതന്നെ, കറയും പിടിക്കൂല, ഇതിന്റെ കളറും പോകില്ല. അങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. 73% ഡിസ്കൗണ്ടിൽ നമ്മുടെ പൂജാമുറിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൂജയൊക്കെ വരുന്ന സമയത്ത് കുറെ നമ്മൾ എന്താ പറയാ പൂക്കളൊക്കെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പൂജ ചെയ്യുന്ന സമയത്ത് ഇത് വളരെ ആവശ്യം. കാരണം അങ്ങനെ നമുക്ക് എടുത്തത് മാറ്റാനായിട്ട് എളുപ്പമായിരിക്കും. കാർപ്പറ്റിൽ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് 399 രൂപയ്ക്ക്. സത്യം പറഞ്ഞാൽ ഈ കാർപ്പറ്റ് കണ്ടാൽ എനിക്കൊന്ന് ഇരിക്കാൻ തോന്നും. വേറൊന്നുമില്ല, അടുത്ത സ്റ്റെപ്പ് ഉറങ്ങുന്ന സ്റ്റെപ്പാണ്. ഏതായാലും നമുക്ക് ഇവിടെ ഇരിക്കാം. അർജുൻ അവിടെ ഇരുന്നോളൂ. അപ്പൊ ലാസ്റ്റ് 12 മിനിറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പൊ 12 മിനിറ്റില് 3 പാറ്റേൺ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗൈൻ ഞങ്ങൾ ആവർത്തിക്കട്ടെ. ഇപ്പോൾ TV വെച്ചവരുടെ പ്രത്യേക ശ്രദ്ധിക്കും. മൾട്ടി കളർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ മേടിക്കാം. വെറും 399 രൂപ. അതേപോലെ തന്നെ രംഗോലി പാറ്റേൺ ആണ് രണ്ടാമത്തെ പാറ്റേൺ എന്ന് പറയുന്നത്. ഇത് ഭയങ്കര രസമുള്ള ഒരു കൈൻഡ് ഓഫ് കോമ്പിനേഷൻ ആണ്. ആൻഡ് ഓൾസോ ചെക്ക് ഡിസൈൻ. ഈ ഒരു ചെക്ക് പാറ്റേൺ വേണമെങ്കിൽ പോലും നിങ്ങൾക്ക് മേടിക്കാം. ഒരെണ്ണം ഏതെങ്കിലും പിക്ക് എനി വൺ ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്യാവുന്നതാണ്. 1500 രൂപ MRP കൊടുക്കേണ്ട സ്ഥാനത്ത് 399 രൂപയ്ക്ക് സ്വന്തമാക്കാം. അതാണ് ചെറിയൊരു വില, പക്ഷെ ഗുണമോ നമുക്ക് മെച്ചം എന്നുള്ള ആ ഒരു ഇതാണ്. വിലയോ തുച്ഛം, ഗുണമോ മെച്ചം, അത് ഉറപ്പാണ്. കാർപ്പറ്റ് നമ്മൾ മേടിക്കുന്ന സമയത്ത് അതിനുള്ള സൈസ് നോക്കാം. 180 സെന്റിമീറ്റർ 160 സെന്റിമീറ്റർ ആണ് ഇതിന്റെ നമുക്ക് നീളവും വീതിയും ഒക്കെ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്കത് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ലിവിംഗ് റൂം ആണോ ഉപയോഗിച്ചോളൂ, സോഫയുടെ ആ ഒരു സൈഡിൽ നമുക്ക് ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ കിച്ചന്റെ ഭാഗത്തോട് ഉപയോഗിച്ചോളൂ. ഇനി വീട്ടിലെ പെറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരൊന്ന് കിടത്തി ഉറക്കാനായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ, ഉപയോഗിച്ചോളൂ. മൂന്നും കൂടെ ഒരുമിച്ച് മേടിച്ച് മാറ്റി നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ പിക്കേരി ഉണ്ട് 300 രൂപ, അത് നിങ്ങൾ ഓർക്കുക. പക്ഷെ ഇവിടെ നമുക്ക് നോക്കാം, ഈ ഒരു പ്രോഡക്റ്റിലെ സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണ്. കറകൾ തങ്ങി പിടിക്കുന്നില്ല. കൊച്ചുകുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ, മുതിർന്ന ആൾക്കാരുണ്ടെങ്കിൽ, നമ്മൾ അറിയാതെ ആഹാരം കഴിക്കുന്ന സമയത്ത് കറി വീണാലോ, ഇനി കൊച്ചുകുട്ടികൾ എന്തെങ്കിലും കളർ വീണാലോ, അങ്ങനെയൊന്നും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം തന്നെ ഒരു വെറ്റ് ക്ലോത്ത് വെച്ച് തുടച്ചു കഴിഞ്ഞാൽ ആ കാര്യം സിമ്പിൾ ആയി. 399 രൂപയ്ക്ക് സ്റ്റെയിൻ റെസിസ്റ്റന്റ് 3D പ്രിന്റഡ് കാർപ്പറ്റ്. തീർച്ചയായിട്ടും ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കാർപ്പറ്റ് ആണ്. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആണ്. ലാസ്റ്റ് 10 മിനിറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. പക്ഷെ 10 മിനിറ്റിനകത്ത് എന്തൊക്കെയാണ് വരാമെന്ന് നമുക്ക് നോക്കാം. മൾട്ടി കളർ ഈ ഫസ്റ്റ് ഓപ്ഷൻ ആണ്. ഒരുപാട് കളർ ഉണ്ട്. 3D പ്രിന്റ് ആണ്. കാണുന്ന സമയത്ത് ഭംഗി എക്സ്ട്രീം ആണ്. രണ്ടാമത്തെ രംഗോലി പാറ്റേൺ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പാറ്റേൺ ആണ് രംഗോലി പാറ്റേൺ എന്ന് പറയുന്നത്. മൂന്നാമത്തത് ചെക്ക് ആണ്. ഭയങ്കര അധികം വൈബ്രന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. എല്ലാ കളറും കൂടെ അങ്ങ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ലാസ്റ്റ് 10 മിനിറ്റിൽ കൊച്ചിക്കാർക്ക് വിളിക്കാം, എറണാകുളക്കാർക്ക് വിളിക്കാം, തലശ്ശേരിക്കാർക്ക് വിളിക്കാം, അതുപോലെ തന്നെ പാലക്കാടുകാർക്ക് വിളിക്കാം. പിന്നെ എല്ലാവർക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. വെറും തുച്ഛമായ പ്രൈസിൽ 3 എണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രം സെലക്ട് ചെയ്യാം. അല്ലേ, അതാണ് ഏതെങ്കിലും ഒന്ന് മാത്രം നമുക്ക് സെലക്ട് ചെയ്യുക. വടകരക്കാരെ നിങ്ങൾക്ക് വേണോ നിങ്ങൾക്കും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. കാഞ്ഞങ്ങാടുകാരെ നിങ്ങൾക്ക് വേണോ നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. ഇത് സംസാരിച്ചോളൂ. ഒന്നും പറയാനില്ല. കാണുന്നവരെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും. കാരണം ആ ഡിസൈൻ അങ്ങനെയാണ്, ആ പാറ്റേൺ അങ്ങനെയാണ്, ആ ഒരു കോമ്പിനേഷൻ അങ്ങനെയാണ്, ആ കളറിന്റെ കോമ്പിനേഷൻസ് എല്ലാം തന്നെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പൊ നിങ്ങളോട് വാദോരായിട്ട് പറയുന്നത് ഇത് സ്റ്റെയിൻ റെസിസ്റ്റന്റ് കൂടിയാണ്. PU കോട്ടിംഗ് ആണ് ഉൾവശത്തേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ എന്ത് പറയാ വെള്ളം ലിക്വിഡ് ഫോമിലുള്ള കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ഫ്ലോറിലോട്ട്
അത് വരില്ല, ഇതൊരിക്കലും അബ്സോർബ് ആവുകയും ചെയ്യില്ല കേട്ടോ. നമുക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതല്ല ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കിയത് ഇതേപോലെ നോർമൽ ആയിട്ടൊരു കാർപ്പറ്റ് നിങ്ങൾ മാർക്കറ്റിൽ പോയി മേടിക്കാമെന്ന് കരുതിക്കോ. നിങ്ങളുടെ ഒരു വലിയ വീടൊക്കെ വെച്ചിരിക്കുകയാണ്, ആ സമയത്ത് മേടിച്ചു കഴിഞ്ഞാൽ 2088 രൂപ നമ്മൾ ഏകദേശം കൊടുക്കേണ്ടി വരും. പക്ഷെ അത് നമുക്ക് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യാനോ ഒക്കെ തന്നെ കഷ്ടമാണ്. നമ്മൾ അതുപോലെ തന്നെ ഡ്രൈ ക്ലീൻ ചെയ്യാനായിട്ട് കൊടുക്കണം. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ അർജുൻ? നല്ല ഉറക്കത്തിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഉറങ്ങിയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ വന്ന് പറഞ്ഞ് എനിക്ക് ഡോക്ടർ തന്നു ഞാൻ എന്ത് ചെയ്യും? പക്ഷേ ഇവിടെ 3 ഓപ്ഷൻ ഉണ്ട്. ഏതാണോ വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. അറിയാവുന്ന ഉറക്കം വന്നു ഉറങ്ങാനായിട്ട് പോലും നമുക്ക് ഈ കാർപ്പറ്റ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. ഉറക്കം തെളിയട്ടെ. ഇനിയിപ്പോൾ അടുത്ത ഓപ്ഷൻസ് നോക്കാം. ചെക്ക്, ഏറ്റവും നല്ല ചെക്കിന്റെ ഓപ്ഷനാണ് നിങ്ങൾ കാണുന്നത്. ഇതും 3D ആണ്. നിങ്ങൾ കാണുന്ന ഈ ഒരു രംഗോലി പാറ്റേൺ 3D ആണ്. അപ്പോൾ ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്താൽ മാത്രം മതി. നമ്മുടെ വീട്ടിലേക്ക് ചുമ്മാ നമ്മൾ പുറത്തു നിന്നിട്ട് മുതിർന്ന ആൾക്കാർക്ക് ഒന്ന് കിടക്കാനായിട്ട് വളരെ ആവശ്യം, വരാന്തയിലേക്ക് ഒന്ന് വിരിച്ച് ഒന്ന് കാറ്റ് കൊള്ളാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അല്ലെ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ഫാമിലി ആയിട്ട് ട്രിപ്പ് പോകുമ്പോൾ കൊണ്ടുപോയി നമുക്ക് വിരിച്ച് ഇവിടെ ഭക്ഷണം വെച്ച് നമുക്കൊന്ന് എൻജോയ് ചെയ്യാമല്ലോ. മെഡിറ്റേഷനൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നവർ അവർക്കും പെർഫെക്റ്റ് ആണ്. മാത്രമല്ല പാട്ട് പഠിപ്പിക്കുന്നവരെ അല്ലെങ്കിൽ ചില പുസ്തകങ്ങൾ വായിക്കുന്നവർക്ക് എല്ലാവർക്കും പെർഫെക്റ്റ് ആണ്. പക്ഷെ ഇത് നോക്കി എത്ര മനോഹരമായിട്ടുള്ള ഫാബ്രിക് ആണ് നോക്കിയേ. മാത്രമല്ല ഇതിന്റെ ഉൾവശം നോക്കുവാണെങ്കിൽ PU കോട്ടിംഗ് ആണ്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി അറ്റ് ദ സെയിം ടൈം വരുന്നുണ്ട്. PU കോട്ടിങ്ങിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി നമ്മൾ എന്തെങ്കിലും പുറമെ എന്താ പറയാ ഒഴിച്ചു കഴിഞ്ഞാലോ ആയി കഴിഞ്ഞാലോ ഉള്ളിലേക്ക് പോയിട്ട് നമ്മുടെ ഫ്ലോറിലൊന്നും ആവില്ല. അതാണല്ലോ ആ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആർക്കും ഈ ഒരു ഡെമോസ് ഒക്കെ കണ്ടിട്ട് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ണുമൂട്ടി അങ്ങ് മേടിച്ചോ. കാരണം നല്ല ക്വാളിറ്റിയാണ്, അഫോർഡബിൾ പ്രൈസ് റേഞ്ച് ആണ്, നല്ല മനോഹരമായിട്ടുള്ള പ്രിന്റ് ആണ്, നിങ്ങൾക്ക് യൂസ്ഫുള്ളും ആണ്. നമ്മുടെ വീട്ടിൽ മാത്രമല്ല ഒരു ഗിഫ്റ്റിംഗ് ഓപ്ഷൻ ആയിട്ട് ഒരു പാല് കാച്ചിലൊക്കെ പോകുന്ന സമയത്ത് കൊടുക്കുക. കാരണം എപ്പോഴും ഒരേപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഗിഫ്റ്റ്, അത് പ്രയോജനമായിട്ടുള്ള ഗിഫ്റ്റ്, അവരുടെ വീടിനെ കുറച്ചുകൂടെ ഭംഗി കൂട്ടാനുള്ള ഗിഫ്റ്റ് ആകുമ്പോൾ അവർക്കും ഇഷ്ടപ്പെടും, നിങ്ങളും ഹാപ്പി. കാരണം ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ നിൽക്കും. 1500 MRP ആയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന കാർപ്പറ്റ് ആണ്. നോർമൽ കാർപ്പറ്റ് ആണെങ്കിൽ പറ്റത്തില്ല. അതാണ് നോർമൽ കാർപ്പറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2088 നമ്മൾ മേടിക്കുന്ന ഈ കാർപ്പറ്റ് ഉണ്ടല്ലോ, എന്തെങ്കിലും കറകളായി കഴിഞ്ഞാൽ അത് പോത്തുമില്ല, നമ്മൾ പിന്നെ അത് യൂസ് ചെയ്യാനായിട്ട് മടിക്കത്തുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ആ ഒരു പേടിയൊന്നും വേണ്ട. സ്ട്രെയിൻ റെസിസ്റ്റന്റ് ആണ്, 3D പ്രിന്റ് ആണ്, ഏറ്റവും നല്ല കാർപ്പറ്റ്, വെറും നിസ്സാരമായിട്ടുള്ള 390 രൂപ. ഇനി ഈ 3 ഓപ്ഷനിൽ ഏതാണോ വേണ്ടത് സെലക്ട് ചെയ്യുക 390 രൂപയ്ക്ക്. ഇനി 3 വേണമെങ്കിൽ ഒരുമിച്ച് നിങ്ങൾക്ക് കോൾ സെന്ററിൽ വിളിക്കുന്ന സമയത്ത് പറഞ്ഞ് മൊത്തത്തിൽ അങ്ങ് വലിയൊരു അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒന്നെങ്കിൽ 1, രണ്ടെങ്കിൽ 2, 3. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഒന്നുകൂടെ പറയാം. കാരണം ഒന്നെങ്കിൽ 1, രണ്ടെങ്കിൽ 2, 3 ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ ഏതെടുത്ത് കഴിഞ്ഞാലും ഒരു സിംഗിൾ പീസിന് 399 രൂപ അത് നിങ്ങൾ കൊടുത്തേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ മാർക്കറ്റിൽ പോയിട്ട് ഒരു നോർമൽ ആയിട്ടുള്ള എന്താ പറയുക നമുക്ക് ഇതിനപ്പുറം ഒരുപാട് രൂപ കൊടുക്കേണ്ടി വരും. നമുക്ക് ഇതിനപ്പുറം വില കുറയ്ക്കാൻ പറ്റത്തില്ല. കാരണം MRP റേറ്റ് നിങ്ങൾ നോക്കുക 73% ഡിസ്കൗണ്ട്. അത് എന്തുകൊണ്ടാണ് ഇത്രയ്ക്ക് വില കുറച്ച് തരാൻ സാധിക്കുന്നത്? ഡയറക്റ്റ് ഫാക്ടറി പ്രൈസിൽ, അതായത് ഡയറക്റ്റ് ഡീലാണ്. ഡീല് നിങ്ങളുമായിട്ടാണ്, നിങ്ങൾക്കുള്ള ഡീലാണ്. അത് നിങ്ങൾ യൂസ് ചെയ്യുക. നോർമലായിട്ട് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ആ ചാർജ് ഈ ചാർജ് എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ തലയിലങ്ങ് വരുമ്പോൾ അത് 1500 ആയിട്ട് മാറും. ഇവിടെ നമുക്ക് അതൊന്നുമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് തരുന്നതുകൊണ്ട് മാത്രമാണ് 390 രൂപ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിച്ച് അങ്ങ് ഓർഡർ പ്ലേസ് ചെയ്യാം. ഏതായാലും ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. അർജുനേ, ലാസ്റ്റ് നിങ്ങൾ മേടിക്കാനുള്ള സമയം ഞാൻ ഒന്ന് ഓർപ്പിച്ചോട്ടെ. ലാസ്റ്റ് 6 മിനിറ്റ് അവശേഷിക്കുന്നത്. ഈ ഒരു 6 മിനിറ്റിൽ ആരൊക്കെ വിളിക്കുമെന്നൊന്നും അർജുന് വല്ല ഐഡിയ ഉണ്ടോ? എനിക്ക് ഒരു ഐഡിയ ഇല്ല. മുകളിലോട്ട് വന്നിക്കാം. എനിക്കും ഐഡിയ ഇല്ല. പക്ഷെ ഞാൻ പറയട്ടെ, മൾട്ടി കളറാണ് നിങ്ങൾ ചൂസ് ചെയ്യാൻ പോകണമെങ്കിൽ 399 രൂപയ്ക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കളർ കോമ്പിനേഷൻ പാറ്റേൺ രംഗോലി ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്സ് ആണ് കേട്ടോ. ചെക്ക് ഡിസൈൻ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ്. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ വരും. 399 രൂപ എന്ന തുച്ഛമായ പ്രൈസ് മാത്രമാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഈടാക്കുന്നത്. ലാസ്റ്റ് 5 മിനിറ്റുകൾ മാത്രം അവശേഷിക്കുന്ന സമയത്ത് ഈ ഒരു 5 മിനിറ്റിൽ ആരൊക്കെ വിളിക്കില്ല എന്നൊന്നും ഞങ്ങൾക്ക് യാതൊരു ഐഡിയ ഇല്ലാത്ത സമയത്ത് ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുഴക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വെറും 5 മിനിറ്റിൽ നിങ്ങളെ കാത്തിരിക്കുന്നു ഏറ്റവും മനോഹരമായിട്ടുള്ള കാർപ്പറ്റ് ആണ്. കാർപ്പറ്റ് എന്ന് പറഞ്ഞാൽ 3D പ്രിന്റ് ആണ്. നോർമൽ കാർപ്പറ്റിൽ എന്തുമാത്രം കഷ്ടപ്പെടുന്നു. കറ പോന്ന് പറഞ്ഞാലും കറ പോകത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? അത് കുറച്ച് ദിവസം മാറ്റി വെക്കും. ഇനി വെയിലത്തിട്ട് ഉണക്കി അത് എന്തൊക്കെ ചെയ്ത് നോക്കിയാൽ അതിന്റെ കളർ പോകില്ല. ആ ഒരു കറ പോകാതിരിക്കുന്ന നമ്മൾ എന്ത് ചെയ്യും? ഡ്രൈ ക്ലീൻ ഒക്കെ കൊടുത്ത് കഷ്ടപ്പാട്, എന്തിന് കഷ്ടപ്പെടണം? നമ്മൾ മേടിക്കുന്ന ചെറിയ വില ആയാലും അതിന് പ്രയോജനമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, അതും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നിങ്ങൾ കാണുന്ന ഈ കാർപ്പറ്റ്. 3D പ്രിന്റ് ആയാലും സ്ട്രെയിൻ റെസിസ്റ്റന്റ്, വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഭംഗിക്ക് ഭംഗിയുണ്ട്, ക്വാളിറ്റിക്ക് ക്വാളിറ്റിയും വരുന്നുണ്ട്. 399 രൂപയ്ക്കാണ് വരാൻ പോകുന്നത്. സ്ട്രെയിൻ റെസിസ്റ്റന്റ് 3D പ്രിന്റഡ് കാർപ്പറ്റ്. ഏതാണ് വേണ്ടതെന്ന് ആലോചിക്കുന്ന 5 മിനിറ്റുകൾ മാത്രമാണ്
മാത്രമാണ് ശേഷിക്കുന്നത്. അപ്പൊ എന്താണ് അർജുന് പറയാനുള്ളത്? ഇപ്പൊ എനിക്ക് ഒന്നുമില്ല, വേഗം തന്നെ വിളിക്കുക. പക്ഷെ ഓപ്ഷൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് മൾട്ടി കളർ ഓപ്ഷൻ ആണ് നിങ്ങൾ കാണുന്നത്. 3D മൾട്ടി കളർ ആകുമ്പോ കുറച്ചുകൂടെ ഭംഗിയാണ്. ഭംഗി അടിപൊളിയായിരിക്കും. രംഗോലി പാറ്റ കുറച്ച് ട്രഡീഷണൽ കൈൻഡ് ഓഫ് ഡിസൈൻ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അത്തപ്പൂക്കളം തന്നെയാണ് അർജുനെ. മൂന്നാമത്തത് ചെക്സ് ആണ് കേട്ടോ. ചെക്ക് ഭയങ്കര രസമാണ്, ഭയങ്കര വൈബ്രന്റ് ആയിട്ട് നിൽക്കും. നിങ്ങളുടെ ലിവിംഗ് റൂമിന് അടിപൊളിയായിരിക്കും. അപ്പൊ ആലോചിക്കേണ്ട, പിക്ക് എനിവൺ. ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒന്നല്ല കേട്ടോ, 3 വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ കാശുണ്ടോ വിളിക്കുക, ഓർഡർ അങ്ങോട്ട് പ്ലേസ് ചെയ്യുക അല്ലെ. അതാണ്. അപ്പൊ വേഗം തന്നെ വിളിച്ചേക്ക്, ഓർഡർ പ്ലേസ് ചെയ്യുക. കാർപ്പറ്റ് ആവശ്യമാണ്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യം. മുതിർന്നവരുണ്ടെങ്കിൽ ഇരിക്കാൻ ഉപയോഗിക്കാം, കിടന്നുറങ്ങാനാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ല നമുക്കൊരു ഭംഗിക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. ഇനി തണുപ്പ് സമയത്ത് നടക്കുമ്പോൾ കാല് എന്താ പറയുക, കിച്ചൺ ഏരിയയിലൊക്കെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നു. തറയിൽ ഇരിക്കുന്ന ഇഷ്ടപ്പെടുന്ന മുതിർന്ന ആൾക്കാരുണ്ട്, അവർക്ക് ഇത് ഉപയോഗിച്ചാൽ കാല് മരവിച്ചു പോകും, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതിനെല്ലാത്തിനും ആവശ്യമാണ്. കാരണം എപ്പോഴും ഒരേപോലെ നമുക്ക് ഇരിക്കാനായിട്ട് കാർപ്പറ്റുകളുടെ ആവശ്യമുണ്ട്. മാത്രമല്ല ഭംഗി നമുക്ക് കാണാം, ഓപ്ഷൻ നമുക്ക് കാണാം. ഏത് വേണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ കാണുമെന്നുണ്ടെങ്കിൽ 3 മേടിച്ചോളൂ. പിക്കേരിവനാണ്. ഒരെണ്ണത്തിന് 390 രൂപ. ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് 3 ഓപ്ഷനിൽ നമുക്ക് സെലക്ട് ചെയ്യാം. 3D പ്രിന്റിന്റെ ആ ഒരു ഗുണം, കാരണം അത് കാണുന്ന സമയത്തുണ്ടല്ലോ നമ്മളൊന്ന് അട്രാക്ട് ചെയ്യും. അതാണ് അതിന്റെ ആ ഒരു 3D പ്രിന്റിന്റെ ഗുണം. ഇതേ നോർമൽ ആയിട്ടുള്ള ഒരു കാർപ്പറ്റ് തന്നെ നമ്മൾ മാർക്കറ്റിൽ പോയി മേടിക്കാന്ന് വിചാരിച്ചു. പാല് കാച്ചൊക്കെയാണ് വീട്ടില് 2788 രൂപ. ഇതിന്റെ ചെലവിന് കൂടെയാണ് ഈ ഒരു കാർപ്പറ്റ് കൂടെ നിങ്ങൾ മേടിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് 399 രൂപ മാത്രമാണ്. നമ്മുടെ ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല നമ്മുടെ ലിവിംഗ് റൂമിൽ ഉപയോഗിക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ട് കിടന്നുറങ്ങാനും നമുക്ക് ഉപയോഗിക്കാം. ഫസ്റ്റ് നിങ്ങൾ ഓപ്ഷനാണ് ചെക്ക് ഓപ്ഷൻ കാണുന്നത്. ഇനി ഉറങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാം. അടുത്ത പാറ്റേൺ എന്ന് പറഞ്ഞാൽ ലങ്കോലിയുടെ ആ ഒരു പാറ്റേൺ ആണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോ ഞാൻ ഉറങ്ങിക്കോട്ടെ, മീതു കണ്ടിന്യൂ ചെയ്തോളൂ. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാണ്, യോഗ ചെയ്യാണ്, പാട്ട് ക്ലാസ്, കുട്ടികളെ സിംഗിങ് ക്ലാസ് ഒക്കെ നടത്തുന്നവരാണ്. ഞാൻ മുന്നേ സിംഗിങ് ക്ലാസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ സമയത്തൊക്കെ തന്നെ ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിക്ക് എനി വണ്ണില് ഇവിടെ നിങ്ങൾ നോക്കി, ഇത് PU കോട്ടിംഗ് ആണ്. 2 മിനിറ്റുകൾ മാത്രം ഈ ഒരു PU കോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി, പക്ഷെ നമുക്ക് അതിന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണമല്ലോ. ചുമ്മാ വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ. കാരണം ഇത് സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണെന്ന് പറയുന്നതല്ല, ഇത് നമുക്ക് മനസ്സിലാക്കുന്ന സാധിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. വേറൊന്നുമില്ല, കറകൾ വന്നാലും തങ്ങി പിടിക്കുന്നില്ല, കറകൾ നമുക്ക് ആവുന്നില്ല. ഇനിയിപ്പോ ചെറിയ സോസ് ഒക്കെ വെച്ച് കാണിച്ചു തന്നാലും തറയിലോട്ട് വരുന്നില്ല. അപ്പൊ പെട്ടെന്ന് വെറ്റ് ക്ലോത്ത് വെച്ച് നമ്മളൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോ ഈ കറകളല്ല, എല്ലാം കറിയൊക്കെ വീണാലും പേടിക്കണം. അതിനാൽ തന്നെ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ ഫാമിലി ആയിട്ട് പോകുന്ന സമയത്തും നമുക്ക് ഇതൊക്കെ കൊണ്ട് ഉപയോഗിച്ച് ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് റോഡ് സൈഡൊക്കെ പോകുന്ന സമയത്ത് പോലും നമുക്ക് ഇത് ഉപയോഗിക്കാന്നാണ് പറയുന്നത്. കാരണം സ്റ്റെയിൻ റെസിസ്റ്റന്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഒരുപാട് ആലോചിക്കേണ്ട കാര്യം. വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ആലുവക്കാർക്ക് വിളിക്കാം, കാരജിക്കാർക്ക് വിളിക്കാം, നേമക്കാർ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ വിളിക്കാം. അതുപോലെ തന്നെ പാലക്കാടുകാർക്ക് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. പന്തളംകാർ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. നോർമൽ കാർപ്പറ്റിന് മാത്രം 2088 രൂപ നിങ്ങൾ മേടിച്ചു കഴിഞ്ഞാൽ അത് കറയായി കഴിഞ്ഞാൽ പോകത്തില്ല. നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഒന്ന് കൂടുന്ന സമയത്തൊക്കെ ഇത് ആവശ്യമായിരിക്കും. തീർച്ചയായിട്ടും ഫ്രണ്ട്സ് ഒക്കെ ആവുന്ന സമയത്ത്, അവർ കൂടി ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ പാർട്ടീസ് ഒക്കെ നടക്കുന്ന സമയത്തൊക്കെ തന്നെ യൂസ്ഫുൾ ആണ്. അതൊക്കെ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ആണ്. നിങ്ങൾ എന്ത് നടക്കണം എന്നുള്ളത് നിങ്ങളുടെ കാര്യമാണല്ലോ. അപ്പൊ അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതാണ് ഈ ഒരു പ്രോഡക്റ്റിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മൾട്ടി യൂസ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഇത് ഉപയോഗിച്ച് നമുക്ക് അതുപോലെ നമുക്ക് ഇരിക്കാം. കാർപ്പറ്റിന്റെ ആവശ്യം ഒരുപാടാണ്. എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നോർമൽ ആയിട്ടുള്ള ഒരു കാർപ്പറ്റ് വെച്ചാൽ കാർപ്പറ്റ് ആയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കൊണ്ട് പോകാൻ പോലും പറ്റത്തില്ല, കാരണം നല്ല ഹെവി ആയിരിക്കും. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ താഴെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ചറവി പോകുന്നുള്ള ഒന്നും വേണ്ട. ലൈറ്റ് വെയിറ്റ് പറഞ്ഞുകൊണ്ട് 1 മിനിറ്റ് മാത്രമേ ഉള്ളൂ. ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എല്ലാവർക്കും വിളിക്കാം, ഓർഡർ പ്ലേസ് ചെയ്യാം. നിങ്ങളുടെ പിൻകോഡ് പറയുക, കോഡ് പറയുക, തൊട്ടടുത്ത നമ്പറിലോട്ട് വിളിച്ച് ഓർഡർ പ്ലേസ് ചെയ്യാം. പ്രോഡക്റ്റ് നിങ്ങളുടെ കൈകളിലേക്ക് വരും. അതിനുശേഷം കാശ് കൊടുത്താൽ മതി. 1 മിനിറ്റ് പോലും ഇല്ല. ഷോ കഴിയാറായി. ഷോ കഴിഞ്ഞാലും വിളിക്കാം, സെക്കൻഡ് ബൈ സെക്കൻഡ്. പക്ഷെ ഇവിടെ മീതു, ഞാൻ ആലോചിക്കുന്നത് ഇതിൽ നിന്ന് ഞാൻ എന്റെ വീട്ടിൽ കൊണ്ടുപോകും. ആലോചിക്കേണ്ട, 3 നമുക്ക് കൊണ്ടുപോകാം. അപ്പൊ ഗുരു ബ്രോ, ഞങ്ങൾക്ക് ഈ 3 കൂടെ പാർസൽ ചെയ്തേക്ക്. ഏതായാലും കുഴപ്പമില്ല. ഫസ്റ്റ് നമുക്ക് മനസ്സിലാക്കാം, മൾട്ടി കളർ, ഏറ്റവും നല്ല കളർ, 3D പ്രിന്റ്. ഇത് നിങ്ങളുടെ വീട്ടിലെ ലിവിംഗ് റൂമിൽ വന്നാ എങ്ങനെ ഇരിക്കും? രംഗോലി പാറ്റേൺ എന്റെ ഫേവറേറ്റ് ആണ്. മൂന്നാമത്തത് എനിക്ക് അതിനപ്പുറം പ്രിയപ്പെട്ടതാണ്. ഞാൻ ഏതെടുക്കുമെന്നാണ് കൺഫ്യൂഷൻ. പക്ഷേ ഈ ഒരു ചെക്ക് പാറ്റേൺ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. 1 അല്ല 2 അല്ല 3 പാറ്റേണുകളും 3 ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ഓപ്ഷൻസുകളും നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇനി വേറെയല്ല, നമ്മുടെ ഹിൽ സ്റ്റേഷന്റെ ഭാഗത്ത് മാനന്തവാടി, സുൽത്താൻ ബത്തേരി, മൂന്നാർ, ആ ഏരിയയിൽ താമസിക്കുന്നവർക്ക് എപ്പോഴും വീട് നല്ല ചില്ലാണ്. എപ്പോഴും നമുക്ക് കൂൾ ആയിട്ടുള്ള ഒരു പ്രദേശങ്ങളിൽ ഇത് വളരെ ആവശ്യമാണ്. കാരണം കാല് മരവിച്ചു പോകും. ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ തണുപ്പടിച്ച് തന്നെ കാല് വേദന തുടങ്ങുമല്ലോ. തീർച്ചയായിട്ടും കിച്ചണിൽ ഉപയോഗിക്കാം, നിങ്ങളുടെ വർക്ക് ഏരിയയില അല്ലെങ്കിൽ നിങ്ങളുടെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പൊ ആലോചിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ഷോ വൈൻഡ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാം. 73% ഡിസ്കൗണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം 399 രൂപ. എക്സ്ട്രാ മോസ്റ്റ് ട്രസ്റ്റഡ് ബ്രാൻഡാണ്. അപ്പൊ ആലോചിച്ച് സമയങ്ങളുടെ വീട്ടിലെത്തിയതിനു ശേഷം മാത്രം ക്യാഷ് കൊടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. So call for it right now. Watching Malayalam. Stay tuned. Bye bye.